എന്നാ നോക്കി നിൽക്കുന്നത് വഴിയടി വേഗം അങ്ങോട്ട് ഒഴിക്ക് ചുമ്മാല്യം പക്ഷേ പിന്നീട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, അതിനുള്ളിൽ ഒരു ഐഡിയ കണ്ടുപിടിക്കാം. വാ. ആരവും സുജിയും എത്ര പിണങ്ങിയാലും അവരുടെ ബന്ധനം സർവദാ പ്രീതവുമായി ചേർന്ന് കിടക്കും. അതുകൊണ്ട് അവർ പരസ്പരം അകന്നു പോകുന്നത് അസംഭവ്യമാണ്. വേഗം വേഗം വന്നില്ലെങ്കിൽ ഇന്ന് നിന്റെ അമ്മയെ നമുക്ക് കാണാൻ പറ്റില്ല. നമ്മുടെ സ്കൂട്ടർ എവിടെയാ? ഇവിടെ വച്ചിരുന്നതാണല്ലോ ഞാൻ. ഈ വീട്ടിൽ താമസിക്കണമെങ്കിൽ വെള്ളവും കറണ്ടും മാത്രമല്ല പെട്രോളും ലാഭിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് മുതൽ നീ എവിടെ പോയാലും നടന്നു തന്നെ പോണം. എന്റെ ദൈവമേ, പ്രീതു, ഇന്ന് നിനക്ക് നിന്റെ അമ്മയെ കാണാൻ പറ്റും തോന്നുന്നില്ല. ഇല്ല, പറ്റില്ല വൈഡി, എനിക്ക് എന്റെ അമ്മയെ കാണണം. എനിക്കുണ്ടല്ലോ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. നീ എന്താ രാവിലെ അവന്റെ ദേഹത്ത് വെള്ളം ഒഴിക്കാത്തത്? ഇനി എന്നെ തടയരുത്. പ്രീതു, നിക്ക്, വേണ്ട വേണ്ട, നീ നീ പോണ്ട. നീ ഒരു കാര്യം ചെയ്യ, നീ 10 വരെ കൗണ്ട് ചെയ്യ, അപ്പൊ നിനക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാം. 10 വരെ, ഓക്കെ? 1, 2, 3, 4. ഓക്കെ, ഞാനിപ്പോ വരാം. 8, 9. പ്രീതു, അങ്ങനെയല്ല. 1, 2, പതുക്കെ പതുക്കെ. 3, ഓക്കെ, ഞാനിപ്പോ വരാം. 7, 4. എന്റെ സ്കൂട്ടർ എവിടെയാ? താൻ പുറത്തെന്റെ മെസ്സേജ് വായിച്ചില്ലേ? നമുക്ക് തമാശ കളിക്കാൻ സമയമില്ല, എനിക്ക് പോകാൻ ഒരുപാട് ലേറ്റ് ആയി. സോറി, എന്താ പറയുന്നേ? ശരിക്കും എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഞാൻ ചോദിക്കുന്നത് എന്റെ സ്കൂട്ടർ എവിടെയാ, എന്റെ കീ എവിടെയാ, എനിക്ക് ലേറ്റ് ആവുന്ന, എനിക്ക് പോകാൻ സമയമായി. ഓ സുചി, താൻ എന്തിനാ ഇങ്ങനെ ഒച്ച വെക്കുന്നേ? ഞാൻ പൊട്ടുന്നല്ലോ, എനിക്ക് നന്നായി കേൾക്കാൻ പറ്റുന്നുണ്ട്. ഏത് താക്കോല്? ഞാൻ തന്നെ എടുത്തോളാം. പെൺകുട്ടികളുടെ കയ്യിൽ ഇതുപോലെ ഇങ്ങനെ കയറി പിടിക്കാൻ പാടില്ല. എന്റെ കൈന്ന് വിട്. സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല. തരാൻ, എന്റെ താക്കോല് തരാൻ, എനിക്ക് വളരെ അർജന്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. എന്റെ താക്കോല് തരാനല്ലേ പറഞ്ഞത്? ഇതാ നിന്റെ താക്കോൽ. ഇതാ തന്റെ സ്കൂട്ടർ.
ഞാൻ തരില്ല. പ്രീത പ്ലീസ് എന്റെ ഓടക്കുഴൽ താ. ഇതാ പിടിച്ചോ. ദാ വന്ന് എടുത്തോ, വന്ന് എടുത്തോ. ദാ താഴെ എനിക്കത് താ. പ്രീതു പ്ലീസ് എന്റെ ഓടക്കുരള് താ പ്രീതു പ്ലീസ്. കൃഷ്ണ നീ ഉണ്ടല്ലോ എന്റെ ഫ്രണ്ടാ, പക്ഷേ നിന്നെ കൊണ്ട് ഒരു പ്രയോജനമില്ല. ഞാൻ എപ്പോഴും ഓരോ പ്രശ്നത്തിലാ, അപ്പോഴൊക്കെ നീ ഇങ്ങനെ ഓടക്കുഴലും വായിച്ചോണ്ടിരിക്കും. പ്രീതു നീ എന്നോട് എന്ത് വേണോ കാണിച്ചോ, പക്ഷെ ഓടക്കുഴലിനോട് വേണ്ട പ്ലീസ്. തരൂ പ്രീതു. വേണോ വേണോ, ഇതാ പിടിച്ചോ. ഇല്ല തരില്ല. ആദ്യം ആദ്യം നീ എനിക്കൊരു പവർ താ, നല്ല മാജിക് ഉള്ളൊരു പവർ. ഞാനുണ്ടല്ലോ, അതുകൊണ്ട് ആ മസ്സിനെ ശല്യപ്പെടുത്തും. ഇത് ചീറ്റിങ്ങാ കൃഷ്ണ. ഞാൻ തരില്ല. നിനക്ക് ആരവിന്റെ സുചിയുടെ ഇടയിൽ കയറേണ്ട യാതൊരു ആവശ്യമില്ല. നീ നല്ല ഭൂതമാണ്, ആരെ ശല്യപ്പെടുത്തില്ല. ഓക്കെ, എനിക്കില്ല ഈ പവർ തരണ്ട. ഞാൻ മസ്ലന്റെ ഫ്രണ്ടിലുണ്ടല്ലോ, എഴുതി കാണിക്കാൻ പോവാ. ഞാൻ എന്താ എഴുതാൻ പോകുന്ന അറിയോ, ഞാനൊരു ഭൂതമാണെന്ന്. എന്നിട്ട് അവനെ ഒരുപാട് പേടിപ്പിക്കും. ഞാൻ പോവാ. വേണ്ട പ്രീതു, നിക്ക നിക്ക നിക്ക. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നീ എന്നോട് ചോദിക്ക്, ഞാൻ നിനക്ക് പവർ തരാം. എന്ത് പവറാണ് നിനക്ക് വേണ്ടത്? എന്റെ വണ്ടി ഇവിടെ പോയി, പിന്നെ ഈ സൈക്കിൾ. ഇനി എന്റെ വായാടിയെ ശല്യം ചെയ്താൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല. ഇനി നിനക്ക് എവിടെ പോകണമെങ്കിലും ഇതി പൊയ്ക്കോ. ഈ ഹാൻഡ് റൈറ്റിംഗ് സുജിയുടേതല്ല, കണ്ടിട്ട് ഏതോ കുട്ടി എഴുതിയതാണെന്നാ തോന്നുന്നേ. ഇനി ഈ പണി ശരിക്കും ഏതെങ്കിലും ഒരു കുട്ടിയുടേതാണെങ്കിൽ അത് കണ്ടുപിടിച്ചേ പറ്റൂ. ആരാണ് ആ കുട്ടിയെന്ന്? എന്നോട് പോലീസ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നീ എങ്ങനെ ഇത്ര കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് ഈ കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ നടത്തി മാനസി അറസ്റ്റ് ചെയ്യിച്ചതെന്ന്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് അവിടെ നിന്നും കുത്തേറ്റപ്പോൾ ഹോസ്പിറ്റലിൽ നീയാണ് എന്നെ അഡ്മിറ്റ് ആക്കിയതെന്നും പറഞ്ഞു. നീ എനിക്ക് വേണ്ടി ചെയ്തത്, എന്റെ പ്രീതുവിന് വേണ്ടി ചെയ്തത് എന്തിനാ സുജി? എന്തിനാ ഞങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തത്? നീ ഇതുവരെ ആ പാവത്തിനെ കണ്ടിട്ട് പോലുമില്ല. എന്നിട്ടും പ്രീതുവിന് നീതി കിട്ടാൻ വേണ്ടി മാത്രം നീ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടത്, ഇത്ര വലിയ റിസ്ക് എടുത്തത്? ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിന്റെ വേദന എന്താണെന്ന് എനിക്കറിയാം മാം, എനിക്ക് മനസ്സിലാകും. ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട ആ അമ്മയ്ക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു. ഞാനൊന്ന്
ചിന്തിച്ചാലേ നിങ്ങൾ മാം എനിക്ക് നന്നായിട്ട് അറിയാം മാം വളരെ ബ്രേവ് ആണെന്ന് നിങ്ങൾ വേൾഡിലെ ബെസ്റ്റ് അമ്മയാണ് ലോകത്തിലെ ഏറ്റവും നല്ല അമ്മ ആൻഡ് ഐ എം ഷുവർ മാമിന്റെ പ്രീതു എവിടെയാണെങ്കിലും മാമിനെ പറ്റി ഒരുപാട് ഓർക്കുന്നുണ്ടാവും ഈ കാര്യങ്ങളൊക്കെ കേൾക്കാൻ വളരെ സുഖം തോന്നുന്നുണ്ട് ഒരുപക്ഷെ പ്രീതു എന്നെ എവിടെ നിന്നെങ്കിലും ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടിരുന്നെങ്കിൽ സൂപ്പ് കുടിക്കാം എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല നന്ദിത മാം മാമിന്റെ മകൾ ഇന്നും മാമിന്റെ ഇട്ടാവട്ടത്ത് തന്നെയുണ്ട് മാമിന് അവളെ കേൾക്കാനോ കാണാനോ കഴിയില്ല പക്ഷെ ഞാൻ അവളോടൊപ്പം എന്റെ ജീവിതം ജീവിക്കുകയാണ് ഞാൻ വളരെ ലക്കിയാണ് ദൈവം എന്നെ പ്രീതുവിന്റെ ഫ്രണ്ടാക്കി മാറ്റിയതിൽ ഇത്രയധികം ആളുകളിൽ നിന്ന് എന്നെ മാത്രം തിരഞ്ഞെടുത്തു എനിക്ക് അവളെ കാണാൻ പറ്റും കേൾക്കാൻ പറ്റും എനിക്ക് അവളെ തൊടാനും പറ്റും ഒരു പക്ഷേ വിധി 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 മാം ഞാൻ മാമിനെ പിന്നെ വന്നു കാണാം ഹലോ ആരായി വായാടി അത് ഞാനോ ഒന്ന് അറിയട്ടെ ഏതാ ആ കുട്ടി ആ കുട്ടി ലെറ്റർ എഴുതിയിരിക്കുക ഇനി എന്റെ വായാടിയെ ശല്യം ചെയ്താൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല എന്താ ഇത് എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നേ സുചി ശർമ്മ നിനക്കറിയില്ലല്ലേ എന്റെ വണ്ടി എവിടെയാണെന്ന് ആരാ എന്റെ വണ്ടി ഒളിപ്പിച്ചത് സാറിന്റെ വണ്ടി എനിക്കറിയില്ല സാർ എന്താ ഈ പറയുന്നേ അരുത് പ്രീതു നീ എന്നോട് ഇനി ഒന്നും ചോദിക്കരുത് സാറിന്റെ വണ്ടി തിരിച്ചു വരും സാറിന്റെ വണ്ടി ടെൻഷൻ ആകണ്ട അഞ്ച് മിനിറ്റ് എനിക്ക് തരൂ ഞാൻ സാറിന്റെ വണ്ടി തിരികെ തരാം പ്രീതു എവിടെയാ നീ ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെയുള്ള കുരുത്തക്കേടൊന്നും കാണിക്കരുതെന്ന് അത് മാരോ സാറിന് നിന്നെ സംശയിക്കത്തക്ക വിധം നീ എന്ത് കുരുത്തക്കേടാ കാട്ടിയത് പ്രീതു നീ എന്ത് ചെയ്യോ ഇത് ഇത് എന്തൊരു കുറുമ്പ ഇത് എവിടെയാ നീ പുറത്തേക്ക് വാ പ്രീതു അതെ നീ ഒരു നോർമൽ കുട്ടിയായിരുന്നെങ്കിലേ ഞാൻ നിന്നെ ബോർഡിംഗ് സ്കൂളിലേക്ക് അയച്ചേനെ അപ്പോഴേ നിന്റെ കുറുമ്പൊന്ന് കുറയുള്ളൂ മനസ്സിലായ നിനക്ക് എവിടെയാന്ന് പറ സാറിനോട് ഇതുപോലുള്ള കുരുത്തക്കേടൊന്നും കാണിക്കരുതെന്ന് എന്നിട്ട് നീ എന്തു പറ്റി എന്തെങ്കിലും ആവശ്യമുണ്ടോ ഇല്ല പ്രീതു എന്തു പറ്റി മാഡം മാഡം ആരെങ്കിലും അന്വേഷിക്കണോ ഇല്ല പറഞ്ഞത് ഇവിടെ നിന്ന് അമ്മയെ നോക്കുന്ന ഞാൻ അവളെ ഇവിടെ വിട്ടിട്ടല്ലേ പോയത് ഇവിടെ തന്നെ അല്ലേ നിന്നത് എവിടെ പോയത് പ്രീതു
ചെയ്തു. ഞാൻ വെറുതെ വെറുതെ അങ്ങനെ ദേഷ്യപ്പെട്ടു പോയതാ. ഞാൻ നിനക്കൊരു പണിഷ്മെന്റ് തരില്ല. ഞാൻ ഒരു ബോർഡിംഗ് സ്കൂളിലേക്ക് അയക്കില്ല. പ്രീതു, പ്രീതി പ്ലീസ് ഒന്ന് തിരിച്ചു വാ. ഞാൻ നിനക്കൊരു പണിഷ്മെന്റ് തരില്ല. ഒരു ബോർഡിംഗ് സ്കൂളിലേക്ക് അയക്കില്ല. പ്രീതു, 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 ഞാൻ എവിടെ അന്വേഷിക്കാനാ നിന്നെ? പ്രീതു, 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 എവിടെയാ നീ? പ്ലീസ് ഒന്ന് വന്നേ. പ്രീതു, ഐ എം സോറി, ഞാൻ നിന്നെ അങ്ങനെ വഴക്ക് പറഞ്ഞതില്. ഇനി ഞാൻ വഴക്ക് പറയില്ല, ഐ പ്രോമിസ്. ഒരിക്കലും വഴക്ക് പറയില്ല. പ്ലീസ് എന്റെ അടുത്തേക്കൊന്ന് വാ. ഞാൻ ഇനി വഴക്ക് പറയില്ല, ഐ പ്രോമിസ്. പ്രീതു, പ്രീതു, സുജിയുടെ വഴക്കിനെ പേടിച്ച് നീ ഒളിച്ചു കഴിഞ്ഞു പ്രീതു. പക്ഷെ നിനക്ക് അറിയില്ല, നീ ചോദിച്ചത് നിനക്കും സുജിക്കും വലിയൊരു പരീക്ഷണമാകുമെന്ന്. ഇത് നിന്റെ യാത്രയുടെ ആരംഭമാണ് സുജി. വിധി നിനക്ക് വേണ്ടി മറ്റൊരു ഭാഗ്യം കാത്തുവച്ചിട്ടുണ്ട്. ആ ഓരോ പടിക്കെട്ടും നിന്റെ ഓരോ കാര്യങ്ങളും മാറ്റും സുജി. എന്റെ ദൈവമേ, വീട്ടിലുണ്ടാവണേ. എന്റെ ദൈവമേ, വീട്ടിലുണ്ടാവണേ. എന്റെ ദൈവമേ. സുജി ചേച്ചി, ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്റെ വണ്ടി എവിടെയാ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സാറിന്റെ വണ്ടി തിരിച്ചു തരൂന്ന്. ഈ സമയം ഞാൻ ഒരല്പം സ്ട്രെസ്സിലാണ്. സ്ട്രെസ്? നീ എന്താ തമാശ കളിക്കണോ? എന്റെ വണ്ടി കാണാനില്ല, എന്നിട്ട് ഈ സമയം നീ വേറെ ഏതോ കാര്യത്തിലെ സ്ട്രെസ്സിലുമാണ്. ഞാനും അറിയട്ടെ, അങ്ങനെ എന്താ കാര്യമെന്ന്? നിനക്ക് എന്റെ വണ്ടിയേക്കാൾ ഏറെ സ്ട്രെസ്സായി തോന്നുന്ന കാര്യം നോക്കൂ. ഈ സമയം ഞാനൊരു കാര്യം അന്വേഷിക്കുകയാണ്. അതെനിക്ക് വളരെ അത്യാവശ്യമാണ്. അതെന്താന്ന് സാറിനോട് ഇപ്പൊ പറയാൻ പറ്റില്ല. സോ പ്ലീസ്. ദൈവം സഹായിച്ച് നീ ഇപ്പൊ അന്വേഷിച്ചോണ്ടിരിക്കുന്ന ആ കാര്യമില്ലേ, അത് നിനക്ക് കിട്ടാതെ പോട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് എന്റെ വണ്ടി വേണം. മാറങ്ങോട്ട്. പ്രീതു, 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 നീ എവിടെയാ? പ്ലീസ് പുറത്തേക്ക് വാ. ഞാൻ പറഞ്ഞല്ലോ, ഐ എം സോറി. പ്രീതു, വണ്ടി. സാറിന്റെ വണ്ടി? സാറിന്റെ വണ്ടി അത് ബാക്ക് യാർഡിലുണ്ട്. അതവിടെ ഇല്ലെങ്കിൽ പിന്നെ സുജി. സുജി ഒരിക്കൽ കൂടി എന്നെ വെട്ടിയാക്കി മാറ്റിയിരിക്കുക. സുജി,